ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ പബ്ജി ലൈറ്റ് മൊബൈലൊക്കെ ബാൻ ചെയ്യാന്നുള്ള കാര്യം നിങ്ങളിൽ മിക്കവരും അറിഞ്ഞിട്ടുണ്ടാവും, എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എന്താ പറയുക, നല്ല വിഷമമുള്ള കാര്യം തന്നെയാണ്. ഓക്കെ, അതിലിപ്പോൾ എഡിറ്റ് ചെയ്യില്ല, വോയിസ് മാറ്റില്ല, ഒന്നും മാറ്റില്ല. എൻ്റെ ശരിക്കുള്ള വോയിസ് ഇതൊക്കെ. പിന്നെ ഇന്നലേക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, അത് കുറച്ച് ഓണൊക്കെ ആയിരുന്നു, കുറച്ച് വീട്ടുകാരൊക്കെ വീട്ടിൽ പോയി വന്നു, അത് ഇടും. അപ്പോൾ പബ്ജി അപ്പോൾ ബാനാക്കാണ്. അപ്പോൾ എനിക്ക് അപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ചൊരു കണ്ടൻ്റ് ആയിട്ട് വരുന്നില്ല. അപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് പബ്ജി പോവുകയാണെങ്കിൽ ഇപ്പം നമ്മൾ എന്ത് വീഡിയോ ആണ് ചെയ്യുക എന്നുള്ളത് അല്ലെങ്കിൽ സജഷൻ തരിക, അല്ലെങ്കിൽ നമുക്കൊന്നല്ലെങ്കിൽ കോൾ ഓഫ് ഡ്യൂട്ടി എടുത്താലോ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. അപ്പോൾ PC ഗെയിംസൊക്കെ ട്രൈ ചെയ്യാനുണ്ട്. PC ഒന്നുമില്ല എനിക്ക്. പിന്നെ ഫ്രീ ഫയർ എനിക്കത്ര പണ്ട് എനിക്ക് കയറ്റി നോക്കിയിട്ടുണ്ട്, അപ്പോൾ എനിക്കത്ര പിടിച്ചില്ല. അപ്പോൾ എനിക്ക് ഇനി പബ്ജി പോവുകയാണെങ്കിൽ ഞാൻ കോൾ ഓഫ് ഡ്യൂട്ടിയിലോട്ട് പോകും നേരെ. ഓക്കെ, എന്താ പറയുക, ഭയങ്കര നല്ല വിഷമമുണ്ട്. എന്നാലും നമുക്ക് വേണ്ടി എന്നാലോചിക്കുമ്പോൾ നമുക്ക് വേണ്ടി എന്നാലോചിക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. എന്നാലും പക്ഷേ ഇതിപ്പോൾ എന്താ സംഭവം എന്ന് അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ടെൻസെൻ്റ് നമ്മുടെ പബ്ജിത്തെ ഒരു 10% ഓണർഷിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കമ്പനി തുടങ്ങണേ 2 ആളായിട്ടാണ് വേണ്ടത്. ഒന്നാമത് പബ്ലിഷ് ചെയ്യണത് ഒരാൾ, ഇത് മേക്ക് ചെയ്യണോ ഡെവലപ്പ് ചെയ്യണതൊക്കെ ആയിട്ട്. ഡെവലപ്പ് ചെയ്യണതാണ് ബ്ലൂ ഹോൾ അറിയണ്ടാവും. പിന്നെ ടെൻസെൻ്റ് ഒന്നും കൂടുതലുണ്ടാവും. ടെൻസെൻ്റാണ് പബ്ലിഷ് ചെയ്യണത്, അത് ചൈനയുടെയാണ്. അപ്പം 10%. അപ്പം 10%ഉള്ള ചൈനത്തെ ആളാണ് ചൈനത്തെ ഏറ്റവും വലിയ കാശുകാരൻ. ചൈനയിൽ നമ്മൾ ഇന്ത്യയായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം. പിന്നെ വേറെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇന്ത്യയിൽ നിന്നാണ് അവർക്ക് ഏറ്റവും കൂടുതൽ കാശ് കിട്ടുന്നത്. അപ്പോൾ കാശ് കൊണ്ട് അവർ വെപ്പൺസും ബോംബ്സ് അങ്ങനത്തെ നമ്മുടെ ആർമിക്കും നമ്മുടെ നേഷനും എതിരായിട്ടുള്ള സാധനങ്ങളൊക്കെ അവർ ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് നമ്മൾക്കെതിരെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഈ പബ്ജിത്തെ അവർ കാശൊക്കെ കൊണ്ട്. അങ്ങനെയൊക്കെയാണ് എനിക്ക് ലീക്സ് എന്ന് അറിയാൻ ഒരു തെറ്റിന് ക്ഷമിക്കുക. അങ്ങനെ നമ്മുടെ ചൈനക്കാരായിട്ടുള്ള പ്രശ്നത്തിലാണ്. പബ്ജി അങ്ങനെയാണെന്ന് പ്രത്യേകിച്ച് ചെയ്തിട്ടല്ലേ. എനിക്ക് തോന്നുന്നു എന്തായാലും തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. നമുക്ക് നാളത്തെ ഒരു വീഡിയോയിൽ പറയാം. അപ്പോൾ പബ്ജി പോകണതിൽ നല്ല വിഷമമുണ്ട്. എന്നാലും നമുക്ക് പബ്ജി എന്ന് പറയുന്ന ഗെയിമാണെന്ന് നമുക്ക് എല്ലാവരും മനസ്സിലാക്കണം. ഇതിപ്പോൾ ഞാനും ഇങ്ങനെ പബ്ജി മാത്രമേ അത് ശരിക്കും പറയാ മൊബൈലിൽ കളിക്കണുള്ളത്. ഇപ്പോൾ അത് പബ്ജി മാത്രമല്ലതില്ലേ ഈ ഫോണിൽ. ഓക്കെ, അപ്പോൾ പബ്ജിക്ക് വേറെ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ടഫാണ് നമുക്ക് ആലോചിക്കാൻ. പക്ഷേ നമ്മളെ കൊണ്ട് പറ്റും. കാരണം വെച്ചാൽ നമ്മൾ ഗെയിമേഴ്സാണ്. പബ്ജിക്ക് മുമ്പ് മിനിമിൽഷൻ ഉണ്ടായിരുന്നു, ക്ലാഷ് ഓഫ് ക്ലാൻസ്, അതൊക്കെ മാറി പബ്ജിയിലോട്ട് വന്നു. അത് പോയി, ഇപ്പോൾ മിനിമിൽഷൻ കളിക്കാണ്ടായി. അപ്പം അങ്ങനെ മാറി വരും. ഗെയിംസാണ്, ഒരെണ്ണത്തിൽ നമ്മൾ നിൽക്കാൻ പാടില്ല. ഗെയിമേഴ്സാണ് നമ്മൾ. ഒരെണ്ണത്തിൽ നിങ്ങൾ ഒരിക്കലും നിൽക്കാതിരിക്കുക. അപ്പോൾ എന്താ പറയുക, സന്തോഷമല്ല, വിഷമമുണ്ട്. എന്താ രാവിലെ തൊട്ട് നല്ല വിഷമമാണ്. എന്നാലും നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു ഇതുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയുക, പബ്ജി പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്താണ് ചെയ്യുക, എന്തിനാണ് ഇപ്പോൾ വീഡിയോ ചെയ്യേണ്ടത്? അതായാലും നിങ്ങളൊന്ന് പറഞ്ഞതുകൊണ്ട് എനിക്കൊരു ഹെൽപ്പ് തന്നെ. നല്ലൊരു വിഷമമുണ്ട്. എന്നാലും നമ്മുടെ നാടിന് വേണ്ടി നൽകുമ്പോൾ സന്തോഷമുണ്ട്. പക്ഷെ എനിക്കെന്താ തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ, ടെൻസെൻ്റ് അവർ കളയാൻ സാധ്യതയുണ്ട്. പബ്ജിത്തെ ആ ടെൻസെൻ്റിൻ്റെ CEO ചൈനത്തെ ഏറ്റവും വലിയ പണക്കാരൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ 1000 കോടി കൊണ്ട് ഇന്ത്യയിൽ നിന്ന് മാത്രം അവർക്ക് ഒരു മാസം കിട്ടുന്നുണ്ട്. അല്ല ഫോട്ടോ ഞാൻ പറ്റുക വെച്ചാൽ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാണിക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ലൈവായിട്ട് വോയിസ് ഓവറാണ്. എന്താ പറയുക, അതെൻ്റെ റിയലായിട്ടുള്ള വോയിസ് തന്നെയാണ്. വോയിസൊന്നും ഞാൻ മാറ്റി നിൽക്കണില്ല. നേരിട്ട് പബ്ജി ഒന്നല്ലെങ്കിൽ തിരിച്ചു വരും, അല്ലെങ്കിൽ അതിന് പകരം വേറെ ഗെയിം. അത് ആദ്യമൊക്കെ നമുക്ക് ആലോചിക്കുന്ന ടഫും വിഷമവും എല്ലാം ഉണ്ടാവും. പക്ഷേ പതുക്കെ നമ്മൾ ഓവർകം ചെയ്തേ പറ്റും. അതിനെ ഒരിക്കലും അതിൽ അഡിക്റ്റ് ആവും. നമ്മളായി അങ്ങനെ പറയാമല്ലോ അല്ലേ, അഡിക്റ്റ് ആണല്ലോ അല്ലേ. അപ്പോൾ എന്താ പറയുക,
നല്ല വിഷമമുണ്ട്. ഇതിപ്പോൾ ഞാൻ ഒരു എഡിറ്റിങ്ങും ചെയ്യണില്ല. ഇൻട്രോ തൊട്ട് ഔട്ട്രോ ഇടണില്ല, നേരെ കൊണ്ട് പബ്ലിഷ് ചെയ്യണം, ഒന്നും ചെയ്യണില്ല. ഓക്കെ, എനിക്ക് തോന്നുന്നു തിരിച്ച് വരാനൊരു 50-50 ചാൻസാണ്. എത്ര പറയാം, 50-50. ഒരു ആഴ്ചക്കുള്ളിൽ 2 ആഴ്ചക്കുള്ളിൽ തിരിച്ച് വരുമായിരിക്കും ചിലപ്പോൾ. ഓക്കെ, കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഇന്ത്യ, ഒന്നാമത്തെ കാര്യം നമ്മുടെ ചൈന ചിലപ്പോൾ പാർട്ട്ണർഷിപ്പ് കളയാൻ സാധ്യതയുണ്ട്. നമ്മുടെ ബ്ലൂ ഹോള് ഇപ്പം നേരിട്ട് കളിയിൽ ഫോക്കസ് ചെയ്യുന്നില്ല. കളി ഇതിപ്പോൾ ഞാൻ വെറുതെ ഒരു ഇതിനായിട്ട് എടുത്തു മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ പബ്ജി അങ്ങനെ പോവാണ്. പബ്ജി ലൈറ്റ് ഞാൻ ആദ്യം പോകണില്ലെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഞാൻ നോക്കിയപ്പോഴും ഞാൻ അറിഞ്ഞതെല്ലാം കറക്റ്റായി. കാരണം വെച്ച് കഴിഞ്ഞാൽ പബ്ജി ലൈറ്റൊക്കെ ടെൻസെൻറ്റിന് തന്നെയാണല്ലേ അതുകൊണ്ടപ്പോൾ ടെൻസെൻ്റാണ് പ്രശ്നം, അല്ലാണ്ട് പബ്ജി അല്ല, ടെൻസെൻറ്റിനാണ് പ്രോബ്ലം. ഒക്കെ ഇപ്പോൾ എന്താ പറയുക, നെറ്റ് നല്ല സീനാണ്, നല്ല പിങ് പോകുന്നുണ്ട്. ഓക്കെ, എന്താ പറയുക, ഇതിപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കി, അതൊക്കെ അപ്പോഴൊക്കെ ഓപ്പൺ ആവണ്ടായിരുന്നു. എന്താ പറയുക, ചിലപ്പോൾ പബ്ജി തിരിച്ചു വരുമായിരിക്കും. എന്നെ കൊന്നാളുടെ പേര് നോക്കിയ കൊറോണ വൈറസ് DM. എന്താ പറയുക, ഇതെന്തപ്പോൾ എൻ്റെ നെറ്റ് പോവാൻ കാരണം, ഇതെന്താ നെറ്റ് പോണ്ട്. ഇത് ഭയങ്കര പ്രശ്നമാണല്ലോ. കുറേ എന്താപ്പം ഒന്നും പറയാനില്ലേ, ഞാൻ നേരിട്ട് ഇത് പോസ്റ്റ് ചെയ്യാണ്. എത്ര ടൈം ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട്. വെച്ച് കഴിഞ്ഞാൽ പബ്ജി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരു ഹരമായിരുന്നു. ഓക്കെ, ഇനി പകരം നമുക്ക് വേറെ ഗെയിം വയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇതുള്ള കാര്യം തന്നെയാണ്. ഇപ്പോൾ എൻ്റെ മാതിരി RP മേടിച്ച് ആഗ്രഹത്തോടെ ഇരിക്കണവരൊക്കെ അതൊരു കാര്യമാണ്. RP വെച്ച് WP RP എന്താ വെച്ചാൽ, പിന്നെ അതുകൊണ്ട് ജീവിക്കണവരുണ്ട്. അത് നിങ്ങൾക്ക് അറിയാത്തൊന്നുമല്ലോ. നമ്മുടെ സോൾ മോട്ടൽ സ്കൗട്ട്, കാസ്ട്രോ എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ സോൾ മോട്ടലിൻ്റെ കാര്യം എല്ലാം അറിയാമല്ലോ, ഡൈനാമോ ഇവരെല്ലാവരും. അപ്പോൾ അവരൊന്നും കാര്യങ്ങൾ ഗവൺമെൻറ് കാണാതിരിക്കില്ലായിരിക്കും നമുക്ക് ആലോചിക്കാം. പിന്നെ കുറേ ടിക്ടോക്ക് ചെയ്യണ ആൾക്കാർ വിചാരിക്കുന്നുണ്ട്, ഞങ്ങളുടെ ടിക്ടോക്ക് പോയപ്പോൾ നിങ്ങളുടെ സാധനം പോട്ടെന്ന്. അങ്ങനെ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. അതായത് ടിക്ടോക്ക് കൊണ്ടാരും കാശുണ്ടാക്കി ജീവിക്കണമെന്നില്ലേ. പക്ഷേ പബ്ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ലല്ലോ അല്ലേ. എന്താ പറയുക, വിഷമമുണ്ട്, അത്ര തന്നെ വിഷമം. പക്ഷെ ഇന്നൊക്കെ പരമാവധി കളിച്ചു ഞാനും എൻ്റെ ടീമേറ്റൊക്കെ ഇഷ്ടംമാതിരി. ഇന്ന് പരമാവധി ഞങ്ങൾ യൂട്ടിലൈസ് ചെയ്തു. നാളെ പോവാ മറ്റന്നാ പോവാ ഒന്നും അറിയില്ല. അപ്പോൾ എന്താ പറയുക, ഭയങ്കര വിഷമം തന്നെയാണ്. അപ്പോൾ